ദേ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇറച്ചിക്കറിയുടെ റെസിപ്പി ഞാൻ പറഞ്ഞു തരട്ടെ. 2.5 കിലോ പോത്തിറച്ചി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 വലിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. 20 അല്ലി വെളുത്തുള്ളിയും 5 പച്ചമുളകും കൂടെ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ കുരുമുളക് ക്രഷ് ചെയ്തിട്ട് അതും ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/2 ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കല്ലുപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഉപ്പൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് കൈകൊണ്ട് കുഴച്ച് മിക്സാക്കി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് കുക്കർ അടച്ച് വെച്ച് നമുക്കിനി വേവിച്ചെടുക്കാവേ. ചെറിയ പോത്തുംകുട്ടിയുടെ മീറ്റ് ആയതുകൊണ്ട് 3 വിസിലിനാണ് നമ്മൾ വേവിച്ചെടുത്തത്. ഇനി ഒരു ഉരുളി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് തേങ്ങാക്കൊത്തും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ടെന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണേ. 1/4 കിലോയോളം ചെറിയ ഉള്ളി തൊലി കളഞ്ഞത് എൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് നന്നായിട്ട് വാട്ടിയെടുക്കണേ. ഉള്ളി ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മസാലപ്പൊടികൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 3 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും 6 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 2 ടേബിൾ സ്പൂൺ മീറ്റ് മസാലയും കൂടെ ഇട്ട് അതിൻ്റെ പച്ചമണം മാറി കഴിയുമ്പോഴത്തേക്കും ഇറച്ചിയിൽ വെള്ളം അങ്ങ് ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് കുറുകി വരുമ്പോഴത്തേക്കും നമ്മൾ വെന്ത ഇറച്ചിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇറച്ചി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഗരം മസാലയും 1 ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. തീ കൂട്ടി വെച്ചിട്ട് ചെറുതായിട്ട് ഇളക്കി കൊടുത്ത് ആ ചാറൊന്ന് കുറുകി വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഒക്കെ ഇട്ട് കൊടുത്തിട്ട് തീ അങ്ങ് ഓഫ് ചെയ്യാവേ. നല്ല കിടിലൻ ടേസ്റ്റുള്ള ഇറച്ചിക്കറിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ടൊന്ന് അഭിപ്രായം പറയണേ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വെക്കാനായിട്ട് മറക്കരുതേ.